ഇന്ത്യൻ തോട്ട്സിൻ്റെ തിളങ്ങുന്ന ചെറുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. പ്രചോദനാത്മകമായ നൂറുകണക്കിന് സന്ദേശങ്ങൾ കേൾക്കാനും വായിക്കാനും ഇന്ത്യൻ തോട്ട്സ് വെബ്സൈറ്റ് സന്ദർശിക്കുക. ഞാൻ ജോസഫ്. എപ്പിസോഡ് 37, ശിഷ്യനെ തേടി. ഭാരതീയ ഇതിഹാസമായ മഹാഭാരതത്തിലെ ഓരോ കഥയും ഒരു ജീവിതകാലം മുഴുവനിരുന്ന് ചിന്തിക്കാൻ മാത്രം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം മനസ്സ് സൃഷ്ടിക്കുന്ന മായയുടെ കുരുക്ക് എത്രമാത്രം ഗുരുതരമാണെന്ന് ഗുരു പറയുന്നത് സശ്രദ്ധം കേട്ടിരിക്കുകയായിരുന്നു. ക്രിക്കറ്റ് ഇതിഹാസങ്ങളായ സെവാഗിൻ്റെയും തെണ്ടുൽക്കറുടെയും കഥ അദ്ദേഹം പറഞ്ഞു. തെണ്ടുൽക്കറെ ഉള്ളിൽ കൊണ്ടു നടന്ന സെവാഗിനും നടത്തവും നിൽപ്പും ഇരിപ്പുമെല്ലാം തെണ്ടുൽക്കറെ പോലെ തന്നെയായി. പക്ഷേ ഓരോ ബന്ധം നേരിട്ട രീതിയിൽ ഇരുവരും വ്യത്യസ്തരായിരുന്നു. ഇവിടെ സെവാഗിന് ഒരിക്കലും തെണ്ടുൽക്കറാകാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെയും കാര്യം ഇത് തന്നെ. വനിതാ ദിനത്തിൽ തലങ്ങും വിലങ്ങും പറയുന്ന ആശംസകൾ വായിച്ച് വനിതകൾ പുളകം കൊള്ളും. ഇടയിൽ നാം വലിയൊരു കാര്യം മറക്കും. ഒരു വ്യക്തി എന്ന നിലയിൽ സ്ത്രീ അവളുടെ സിദ്ധിശേഷികൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആരും കരുതുന്ന പോലെ അവൾ ചെറുതല്ലെന്നും ഉള്ളിലൊരു മെഴിവാർന്ന സ്ത്രീ ഉണ്ടെന്നും ഓരോ സ്ത്രീയെയും ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയുമെങ്കിൽ ലോകം മറ്റും നോക്കാനും നമുക്ക് കഴിയുന്നിരിക്കും. ഈ സിദ്ധികൾ അല്ലെങ്കിൽ ജ്ഞാനം എങ്ങനെയാണ് പ്രായോഗിക തലത്തിൽ ലഭ്യമാക്കുക അല്ലെങ്കിൽ പരിപോഷിക്കുക? ജലം ഉയർന്ന പ്രതലത്തിൽ നിന്ന് താഴ്ന്ന പ്രതലത്തിലേക്ക് ഒഴുകും. ജ്ഞാനവും അങ്ങനെ തന്നെ. അതിനുമുണ്ട് ഒഴുകാൻ ചില പ്രകൃതി ദത്ത നിയമങ്ങൾ. ജലം കെട്ടിക്കിടന്നാൽ എങ്ങനെ ചീത്തയാകുമോ അതുപോലെ തന്നെയാണ് ജ്ഞാനം. അത് വിൽക്കാൻ വെച്ചാലും ചീത്തയാകും. അത് രാവണനും അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ തൻ്റെ മരണത്തിന് കാരണക്കാരനായിരുന്നിട്ടും ശ്രീരാമനോട് രാവണൻ ബഹുമാനത്തോടെ സംസാരിച്ചതും അവസാന മുഹൂർത്തത്തിലാണെങ്കിലും അമൂല്യമായി കരുതിയ അറിവ് പകർന്നു കൊടുത്തതും. അറിവ് എങ്ങനെ കൈമാറപ്പെടുമെന്ന് ദ്രോണർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ നിഷാദബാലനായ ഏകലവിനോട് പോലും നോ എന്ന് പറയാൻ ദ്രോണർ തയ്യാറാകാതിരുന്നത്. ഏകലവൻ ശരിക്കും നിഷാദ വംശജനല്ലെന്നും കാട്ടാളനായ ഹിരണ്യധനുവിൻ്റെ മകനല്ലെന്നും സൂര്യസേനൻ്റെ പുത്രനായ ദേവസ്രവസനുണ്ടായ ശത്രുഘ്നൻ എന്ന കുട്ടിയാണിതെന്നും വനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട് ഇവനെ നിഷാദന്മാരെടുത്ത് വളർത്തുകയായിരുന്നെന്നും ഹരിവംശപർവ്വതത്തിൽ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ദ്രോണർക്കറിയാമായിരുന്നിരിക്കണം. ദ്രോണർ അവനോട് കാര്യമായി ഒന്നും ചോദിക്കുന്നില്ലല്ലോ. നീ ആരാണെന്നല്ലോ, എന്തിനാ വന്നതെന്നല്ലേ ദ്രോണർ ചോദിക്കുന്നത്. വിഭ്രാന്തിയിലായത് ദ്രോണരാണ്. ദ്രോണർ പക്ഷേ ഏകലവ്യൻ തള്ളിക്കളഞ്ഞില്ല. രാജഗുരുവായ ദ്രോണർക്ക് ഹീനജാതി എന്ന് കരുതപ്പെടുന്നവനായി തന്നെ ശിഷ്യനായി സ്വീകരിക്കാൻ കഴിയുമോ എന്ന് ഏകലവ്യനും സംശയമുണ്ടായിരുന്നിരിക്കണം. സ്വയം അഭ്യാസം ചെയ്ത് വിദ്യ നേടിക്കൊള്ളാൻ ദ്രോണർ ഏകലവ്യന് അനുവാദം കൊടുത്തു. അക്ഷരാർത്ഥത്തിൽ ഏകലവ്യൻ ദ്രോണരുടെ ശിഷ്യൻ തന്നെയായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പറയാൻ ഒരു കാരണം കൂടെയുണ്ട്. ഗുരുസാമീപ്യമില്ല എന്നൊരു തോന്നൽ ഏകലവ്യനുണ്ടായിരുന്നുവെന്ന് കഥ പറയുന്നില്ല. ഗുരുപ്രതിനിധിക്ക് മുമ്പിലെ പരിശീലനത്തിൻ്റെ അദൃശ്യ നിയന്ത്രണത്താലോ പ്രേരണയാലോ എന്ന പോലെ പിഴവുകളെല്ലാം തിരുത്തപ്പെട്ടുകൊണ്ടിരുന്നുവെന്നും കഥ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ജീവിത ലക്ഷ്യം നേടാൻ ഏകലവ്യന് കഴിഞ്ഞില്ലെന്നും ഞാൻ കരുതുന്നില്ല. ഒരു ശിഷ്യൻ സാഫല്യം അണയുന്ന നിമിഷമെന്ന് പറയുന്നത് ഗുരുവിൻ്റെ പ്രശംസ നേടുമ്പോഴാണല്ലോ. ഏകലവ്യനെ വനത്തിൽ നേരിട്ട് കണ്ട ദ്രോണർക്ക് പോലും താനറിയാതെ വിദ്യ ചോർന്നു പോയ കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പഠിച്ച വിദ്യകളൊന്നുമായി ഏകലവൻ പ്രദർശിപ്പിക്കുന്നു കണ്ടപ്പോൾ ദ്രോണർ പറഞ്ഞു, ശ്രദ്ധിക്കുക, നീ ഏറ്റവും വലിയ വില്ലാളി തന്നെയാണ്. അറിയേണ്ടതെല്ലാം അറിഞ്ഞ വില്ലാളി. ദ്രോണർക്കറിയാമായിരുന്ന യാതൊന്നും ഏകലവ്യൻ ബാക്കി വച്ചിരുന്നില്ല. ഏകലവ്യനെ അനുഗ്രഹിച്ചുകൊണ്ട് ദ്രോണർ പറഞ്ഞത് ശ്രദ്ധിക്കുക, ലോകാവസാനം വരെ ഗുരുഭക്തിക്ക് ഉത്തമ ഉദാഹരണമായി നിൻ്റെ പേര് വിളങ്ങി നിൽക്കും കുട്ടി. നഷ്ടമായ പെരുവരലുകൊണ്ട് നേടാവുന്നതിലും വലിയ വീരനാമവും വീരസ്വർഗവും തൻ്റെ ത്യാഗത്തിലൂടെ നിനക്ക് കിട്ടും. ഒരു വിരലില്ലെങ്കിലും നിനക്ക് ആവശ്യമായ വിദ്യകളൊക്കെയും നിനക്ക് ചെയ്യാനുമാകും. ഇവിടെ ഒരു സ്വരം കൂടിയുണ്ട്. അതായത്, പെരുവരലില്ലെങ്കിലും ഏകലവ്യന് ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്ന്. കഥ തുടരട്ടെ. ഏകലവ്യന് പെരുവരലുണ്ടായിരുന്നെങ്കിൽ കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ഗതിതന്നെ വഴി മാറുമായിരുന്നിരിക്കാം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഒരൊറ്റ കാര്യം, വിദ്യ എങ്ങനെ നേടുമെന്ന കാര്യത്തിൽ അങ്കലാപ്പിലാണ് ഇന്നത്തെ തലമുറ. ഗുരുക്കന്മാരില്ല, മിക്കവാറും എല്ലാവരും ഗുരു തൊഴിലാളികൾ. ഓഷോ പറയുന്ന പോലെ ഭൂരിഭാവവും യോഗ്യതയില്ലാത്ത കാലമാണ്. അവർക്ക് പെരുവരലുകൾ മാത്രം മതി. പക്ഷേ അറിവ് നേടാൻ എന്താണ് ആവശ്യമെന്ന് കൃത്യമായും ഈ കഥ പറഞ്ഞിരുന്നു. അമ്മ തടഞ്ഞിട്ടും ദ്രോണരെ കാണാൻ പോയ ഏകലവ്യൻ പ്രതിബന്ധങ്ങളെ എങ്ങനെ നേരിടണമെന്ന് പഠിപ്പിക്കുന്നു. ശത്രുവിനെ അനുഗ്രഹിക്കേണ്ടി വന്ന ദ്രോണർ അറിവിനെ ആർക്കും തടങ്കലിൽ വെക്കാൻ കഴിയില്ലെന്ന് കാണിക്കുന്നു.
പ്രതിമയ്ക്ക് മുമ്പിൽ പരിശീലനം തുടങ്ങി ഏകലവ്യൻ വാക്കുകൾ കൊണ്ട് ഗുരുവിനെ പഠിപ്പിക്കാവുന്നതിലേറെ പഠിപ്പിച്ചു. ഗുരു വെളിച്ചമാണ് ആർക്കും വിലമതിക്കാൻ കഴിയാത്തത്ര തീവ്ര വെളിച്ചം. ആ വെളിച്ചം അടിച്ചപ്പോഴാണല്ലോ അർജുനൻ കൃഷ്ണ സമക്ഷം ദേവസമനായത്. ആരെയും ദേവസമന്മാരായും ആ പരാജിതരായും മാറ്റാൻ കഴിവുള്ള ഗുരുക്കന്മാർ എക്കാലും ഉണ്ടാവും. ഇല്ലാത്തത് ഇച്ഛാശക്തിയുടെ ശിഷ്യന്മാരാണ്. വ്യക്തിത്വ വികസനത്തെപ്പറ്റി പറയുന്ന ആധികാരിക ഗ്രന്ഥകർത്താക്കൾ ആരും ജീവിതത്തിൽ വിജയം വെട്ടിപ്പിടിക്കാൻ നേർച്ചയോ പ്രാർത്ഥനയാണ് വേണ്ടതെന്നല്ല പറയുന്നത്. ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന മഹാബോധത്തെ ചലിപ്പിക്കുന്നതിനാണ് അവരും പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഈശ്വരനെ അറിഞ്ഞ് സ്വയം കണ്ടെത്തുകയും പ്രവർത്തന സജ്ജമാവുകയും ചെയ്യുന്നു. പ്രാർത്ഥന അത് കഴിഞ്ഞേ വരൂ. ഒരു തലമുറയെ മുഴുവൻ ശിഖണ്ഡികളാക്കി മാറ്റിയത് മതങ്ങൾക്ക് കൊണ്ടുപങ്ക്, രാഷ്ട്രത്തിനും കൊണ്ടുപങ്ക്. മതങ്ങൾ പറയുന്നത് പൂജയും ആരാധനയും ഈശ്വര ചിന്തയുമായി നടന്ന എല്ലാം ആകുമെന്നാണ്. സർവ്വസുഖങ്ങളും ഉപേക്ഷിച്ച് രാമനെ പിന്തുടർന്ന് ലക്ഷ്മണന് നേരെ എന്തുകൊണ്ട് രാവണൻ മരണസമയമായിരുന്നിട്ട് മുഖം തിരിച്ചു? ഈശ്വര സാമീപ്യം മാത്രമല്ല കാര്യമെന്ന് ലക്ഷ്മണൻ്റെ അനുഭവം നമ്മോട് പറയുന്നു. അറിവ് നേടണമെങ്കിൽ അത്യാവശ്യമെന്നുള്ളൊരു തോന്നലുണ്ടാകും. അക്കാര്യത്തിൽ കുറവുണ്ടെന്നുള്ള തിരിച്ചറിവും ഒപ്പം ഉണ്ടാകും. അറിവിന് വില നിശ്ചയിക്കാൻ നാം ശ്രമിക്കുകയും വരുത്. അതിൽ സായുജ്യം പണയാനുള്ള ഒരു മനസ്സും ഉണ്ടാകണം. അപ്പോൾ ഗുരു ശിഷ്യനെ തേടി വരുന്നത് നമുക്ക് കാണാനാവും. എന്നെ ശ്രദ്ധാപൂർവ്വം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇത് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സദ്യ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യും. വീണ്ടും കാണാം.